ദൈവവുമായി ഏറ്റവും അടുത്തുനിന്ന വ്യക്തിയായിരുന്നു വിശുദ്ധ ഫൗസ്തീന. ദൈവിക കരുണയുടെ ആഴവും അർത്ഥവും ഫൗസ്തീനയിലൂടെ ഈശോ ലോകത്തിന് വെളിപ്പെടുത്തി. മഠത്തിന്റെ ചുറ്റുപാടുകളിൽ ഒതുങ്ങിക്കൂടിയ ഒരു സാധു കന്യാസ്ത്രീയായിരുന്നു അവരെങ്കിലും വിശുദ്ധിയിൽ ഇത്രത്തോളം ദൈവവുമായി അടുത്തുനിന്ന മറ്റൊരാളെ കണ്ടെത്തുക സാധ്യമല്ല. ഒട്ടേറെ വെളിപ്പെടുത്തലുകൾ ദൈവം ഫൗസ്തീനയിലൂടെ ലോകത്തിന് നൽകിയിരുന്നു. അവയൊക്കെ ഫൗസ്തീന തന്റെ ഡയറിയിൽ എഴുതി സൂക്ഷിച്ചിരുന്നു. വിശുദ്ധ ഫൗസ്തീനയുടെ ഡയറിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 കാര്യങ്ങൾ ഇതാ. 1. സഹനം ഏറ്റവും വലിയ കൃപയാണ്. സഹനത്തിലൂടെ രക്ഷകനെപ്പോലെയായി ഭവിക്കുന്നു. സഹനത്തിൽ സ്നേഹം മൂർത്ത രൂപം പ്രാപിക്കുന്നു. സഹനം എത്ര വലുതാകുന്നുവോ സ്നേഹം അത്രയും നിർമ്മലമായിരിക്കും. 2. എന്റെ പ്രിയപ്പെട്ട ദൈവമേ, അങ്ങേക്കു വേണ്ടി സഹിക്കുക എത്ര മനോഹരം. ആ സഹനം എന്റെ ഹൃദയത്തിന്റെ ഉള്ളറകളിൽ ഒരു സ്ഫടികം പോലെ നിർമ്മലമായി ആരാലും ശ്രദ്ധിക്കപ്പെടാതെ ആരുടെയും അനുകമ്പയ്ക്ക് നിൽക്കാതെ ഒരു ബലിയായിത്തീരുന്നു. അങ്ങയോടുള്ള സജീവ സ്നേഹത്തിൽ ഞാൻ ഉരുകിത്തീരുന്നു. സ്വപ്നം കണ്ടുകളയാൻ എനിക്ക് സമയമില്ല. എന്നിലെ ഓരോ നിമിഷവും ആ അതുല്യ ശക്തിക്കായി ഞാൻ മാറ്റിവെക്കുന്നു. കഴിഞ്ഞുപോയ സമയങ്ങൾ എന്നിൽ അവശേഷിക്കുന്നില്ല. ഭാവി എന്റെ കയ്യിലില്ല. ഇപ്പോഴുള്ള ഈ അനുഭവത്തിൽ ആയിരിക്കുവാൻ എന്റെ ആത്മാവ് ആഗ്രഹിക്കുന്നു. 3. വലിയ സ്നേഹത്തിന് ചെറിയ കാര്യങ്ങളെപ്പോലും വലുതാക്കാൻ കഴിയും. ആ സ്നേഹത്തിനെ നമ്മുടെ പ്രവൃത്തികളെ വിലയുള്ളതാക്കാൻ കഴിയുകയുള്ളൂ. നമ്മുടെ ഉള്ളിലെ സ്നേഹം ശുദ്ധമായി തീരുമ്പോൾ നമ്മിലെ കുറവുകൾക്കുമേലെ ആ സ്നേഹം ജ്വലിക്കുകയും അത് നമ്മിലെ സഹനങ്ങളെ സഹനങ്ങളല്ലാതാക്കി തീർക്കുകയും ചെയ്യും. അത് വളരെ മനോഹരമാണ്. ദൈവകൃപയാൽ അത്തരം ഒരു മനോഭാവം സ്വീകരിക്കാൻ എനിക്ക് കഴിഞ്ഞു. എന്റെ ഓരോ ഹൃദയത്തുടുപ്പിലൂടെയും ഞാൻ സ്നേഹിക്കുന്ന യേശുവിനായി സഹിക്കുന്നതുപോലെ ഞാൻ ഒരിക്കലും ഇത്ര സന്തുഷ്ടയല്ല. 4. ദൈവത്തെക്കുറിച്ച് മറന്നുവെച്ച ചുഴലിക്കാറ്റിൽ ഞാൻ എന്നെ തന്നെ ഉൾക്കൊള്ളാൻ അനുവദിക്കില്ല. എനിക്ക് കിട്ടുന്ന ഓരോ നിമിഷവും ഞാൻ ദിവ്യകാരുണ്യത്തിൽ കുടിയിരിക്കുന്ന ആ അധിപന്റെ പാദത്തിൽ കീഴിലായിരിക്കും. 5. സ്വയം എളിമപ്പെടുത്തിയിട്ട് കുമ്പസാരം എന്ന കൂദാശ സ്വീകരിച്ചില്ലെങ്കിൽ അതിൽ നിന്ന് ആത്മാവിന് പ്രയോജനം ലഭിക്കില്ല. അഹങ്കാരം ഇരുട്ടിൽ നിലനിൽക്കുന്നു. താൻ തയ്യാറാണോ എന്ന ആത്മശോധന ആഴത്തിൽ നടത്തിയില്ലെങ്കിൽ അതിൻ്റെ ആഴമായ അർത്ഥം മനസ്സിലാകുകയില്ല. അതൊരു മുഖംമൂടി അണിയുകയും വീണ്ടെടുക്കാൻ കഴിയുന്നവയെ ഒഴിവാക്കുകയും ചെയ്യുന്നതിന് തുല്യമായിരിക്കും. 6. ദൈവമേ, എന്റെ ഈ ചെറിയ ജീവിതത്തിൽ നിരവധി തവണ അങ്ങനെ പരീക്ഷിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും എനിക്ക് മനസ്സിലായി. അവ പോലും എന്നെ അത്ഭുതപ്പെടുത്തുന്നു. ദൈവത്തിന് പ്രവർത്തിക്കുവാനായി ഒരാളുടെ ആത്മാവിനെ പൂർണമായും വിട്ടുകൊടുക്കുക എന്നത് എത്ര മനോഹരമാണ്. 7. ക്ഷമിക്കാൻ കഴിയുന്നവൻ ദൈവത്തിന്റെ അനേകം അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ സ്വയം തയ്യാറെടുക്കുകയാണ്. ഞാൻ കുരിശെടുക്കുമ്പോൾ പൂർണ്ണ ഹൃദയത്തോടെ ക്ഷമിക്കാൻ തയ്യാറാകണം. 8. ഞാൻ സ്നേഹവും കരുണയും ആകുന്നു. ആ കരുണയ്ക്ക് പകരമാകുവാൻ മറ്റൊന്നിനും കഴിയുകയില്ല. അതൊരിക്കലും ചെറുതാവുകയോ ക്ഷയിക്കുകയോ ഇല്ല. ചൊരിയും തോറും അത് വർദ്ധിക്കുന്നു. എന്റെ കരുണയിൽ ആശ്രയിക്കുന്ന ആത്മാക്കൾ രക്ഷപ്രാപിക്കും. കാരണം അവരെ ഞാൻ തന്നെയാണ് സംരക്ഷിക്കുന്നത്. 9. ഞാൻ നിന്നെ ഓർമ്മിപ്പിക്കുന്നു. മകളെ, ക്ലോക്ക് 3 മണിക്കൂറിൽ എത്തുമ്പോൾ നീ എന്റെ കരുണയെ ഓർക്കുക. ആ അനന്ത കരുണയെ ഓർത്ത് ആരാധിക്കുകയും സ്തുതിക്കുകയും നിന്നെ തന്നെ പൂർണമായും സമർപ്പിക്കുകയും ചെയ്യുക. പാപികളായവർക്ക് വേണ്ടിയും ലോകം മുഴുവനു വേണ്ടിയും പ്രാർത്ഥിക്കുക. ആ മണിക്കൂറിൽ ഞാൻ എന്റെ കരുണയെ എല്ലാ ആത്മാക്കൾക്കും വേണ്ടി തുറന്നുകൊടുക്കും. ഈ മണിക്കൂറിൽ നിനക്കു വേണ്ടിയും ലോകം മുഴുവനു വേണ്ടിയും ചോദിക്കുന്നതൊക്കെ നൽകപ്പെടും. ലോകം മുഴുവനും വേണ്ടിയും കൃപ ചൊരിയുന്ന മണിക്കൂറാണിത്. നീതിക്കുമേൽ കരുണ ചൊരിയുന്ന നിമിഷം. 10. ഈ ഭാരം എന്റെ ശക്തിക്ക് അപ്പുറമാണെന്ന് ഞാൻ കാണുമ്പോൾ അതിനെ ഞാൻ പരിഗണിക്കില്ല.
വിശകലനം ചെയ്യുകയോ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ ചെയ്യുന്നില്ല. എന്നാൽ ഞാൻ യേശുവിൻ്റെ ഹൃദയത്തിൽ ഒരു കുട്ടിയെപ്പോലെ ഓടിച്ചെല്ലും. എന്നിട്ട് പറയും, നിനക്ക് സകലതും ചെയ്യാൻ കഴിയും. പിന്നെ നിശബ്ദമാകും. കാരണം ഈശോ പിന്നീട് ആ വിഷയത്തിൽ ഇടപെടും എന്ന് എനിക്കറിയാം. എന്നെ തന്നെ ദ്രോഹിക്കുന്നതിന് പകരം ഞാൻ അവനെ സ്നേഹിക്കാൻ ആ സമയം ഉപയോഗിക്കുന്നുവെന്നും എനിക്കറിയാം.